हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। हरे कृष्ण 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 हरे हरे राम राम हरे हरे। हरे कृष्ण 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 हरे राम राम हरे हरे। हरे कृष्ण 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 हरे राम राम हरे हरे। ആർക്കെങ്കിലും ചെല്ലണമെന്നുണ്ടെങ്കിൽ ചെല്ലിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ ചെല്ലാം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. താങ്ക് യു മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 11 വിശ്വരൂപ ദർശനം. വിശ്വരൂപമാണ് നമ്മൾ ഇന്ന് 11ാമത്തെ അധ്യായം എടുക്കാൻ പോകുന്നത്. ഇന്നലെ 10ാമത്തെ അധ്യായം വിഭൂതി യോഗം നമ്മൾ കണ്ടു. ഇന്ന് അധ്യായം 11 ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച്, വിശ്വരൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പറയാണ്. അപ്പൊ ഭഗവാൻ അർജുനന് വിശ്വരൂപം കാണിക്കുന്നതാണ് 11ാമത്തെ അധ്യായം. അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 11 വിശ്വരൂപത്തിലാകെ 55 ശ്ലോകങ്ങളാണ് അതിലുള്ളത്. 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങള് അർജുനൻ വിശ്വരൂപം കാണാനായിട്ട് അഭ്യർത്ഥന ചെയ്യുന്നതും ഭഗവാൻ കൃഷ്ണൻ അതിനെ കുറിച്ച് പറയുന്നതുമാണ്. അത് കഴിഞ്ഞിട്ട് വിശ്വരൂപത്തെ കുറിച്ച് വിവരിക്കുന്നത് സഞ്ജയനാണ്. 9 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില്. 32 മുതൽ 34 വരെ ഭഗവാൻ കാലരൂപത്തില് ഭഗവാനെ കുറിച്ച് പറയാണ്. കാലരൂപത്തിലാണെന്ന്, ഭഗവാൻ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാണ്. പിന്നെ 35 മുതൽ 46 വരെ അർജുനന്റെ പ്രാർത്ഥനകളും 47 മുതൽ 55 വരെ ശുദ്ധമായ
ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ സച്ചിദാനന്ദ രൂപനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തില് കാണാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതിനെ കുറിച്ചും പറയുന്നത്. അങ്ങനെയാണ് 55 ശ്ലോകങ്ങള് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ ഭാഗം അർജുനൻ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും ഭഗവാന്റെ വിവരണവും. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംചിതം യത്തയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അർജുനൻ പറയാണ്, പരമഗുഹ്യങ്ങളായിട്ടുള്ള പരമരഹസ്യമായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം ഉപദേശങ്ങൾ നൽകി. അപ്പൊ അതുകൊണ്ട് എന്ത് സാധിച്ചു? എന്റെ വ്യാമോഹങ്ങളൊക്കെ തീരാനായിട്ട് അത് സാധിച്ചു എന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. അപ്പോ ഈ അധ്യായത്തില് കൃഷ്ണനാണ് സർവ്വ സൃഷ്ടികളുടെയും കാരണമാകുന്നതെന്ന് തുടർന്ന് കാണിക്കാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആരാണ്? മഹാവിഷ്ണു അല്ലെ? വിഷ്ണു മൂർത്തികളിൽ നിന്നാണ്, പുരുഷാവതാരത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവം കാണുന്നത്. അപ്പൊ ആ മഹാവിഷ്ണുവിന് കാരണമാകുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആരല്ല? ഒരു അവതാരമല്ല, ഭഗവാൻ അവതാരങ്ങളുടെ ഉറവിടമാണ്. അതുകൊണ്ട് ഭഗവാനെ അവതാരി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമായിട്ടുള്ള ആ കാരണോദകശായ വിഷ്ണു, മഹാവിഷ്ണുവിന്റെ കാരണമാകുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് ഭഗവാനെ അവതാരി എന്നാണ് വിളിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനെ അവതാരി എന്ന് വിളിക്കുന്നു. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോമയ തത്വ കമലപത്രാക്ഷ മാഹാത്മ്യാമപി ചാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പൊ കമലാക്ഷ, ഭഗവാനെ വിളിക്കുകയാണ് കമലാക്ഷ എന്ന് വിളിക്കുന്നത്. ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച്, ജീവജാലങ്ങളുടെ എന്താ പറയാ, ആവിർഭാവത്തെ കുറിച്ചും തിരോഭാവത്തെ കുറിച്ചും, അതാണ് ഉദയാസ്തമയങ്ങൾ. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു. ഇനി വർണ്ണിച്ചു തീർക്കാനാവാത്ത അങ്ങയുടെ വൈഭവങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. ഭഗവാൻ ഇവിടെ എന്ന് പറഞ്ഞിരിക്കുന്ന കമലാക്ഷ എന്ന് വിളിച്ചിട്ടാ പറയുന്നത്. കമലാക്ഷ എന്ന് പറയുന്നത് ഭഗവാന്റെ കണ്ണുകൾ എങ്ങനെയാണ്? താമരപ്പൂവിന്റെ ഇതളുകൾ പോലെയാണ് കാണപ്പെടുന്നത്. ആ സന്തോഷത്തോടു കൂടി ഭഗവാനെ മറ്റ വൈഭവങ്ങളെ കുറിച്ച് ഇതൊക്കെ മനസ്സിലാക്കിയ ഭഗവാനിൽ നിന്ന് അറിഞ്ഞ ആ സന്തോഷത്തോടു കൂടിയാണ് ഭഗവാൻ ഇവിടെ അർജുനൻ എങ്ങനെ വിളിക്കുന്നത്? അർജുനൻ വിളിക്കുന്നത് കമലാക്ഷ എന്ന് വിളിക്കുന്നത് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ എന്നുള്ള ഇതിൽ പറഞ്ഞ അത്രയും ആ സന്തോഷം കൊണ്ട് ഭഗവാനെ. അങ്ങനെയാണ് അർജുനൻ ഇവിടെ എങ്ങനെ സംബോധന ചെയ്യുന്നത്? കമലാക്ഷ എന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നത്. ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഹേ പരമപുരുഷോത്തമ, പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള, അങ്ങ് സ്വയം വിവരിച്ചു പറഞ്ഞതുപോലെ അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിൽ, അതായത് ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാനെ ഞാനിപ്പോ എന്റെ മുന്നിൽ കാണുന്നുണ്ടെങ്കിലും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനാണെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അർജുനനെ സംബന്ധിച്ച് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ആർക്കറിയാം? അർജുനൻ അറിയാം. പക്ഷെ വരും കാലങ്ങളിൽ ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാക്കണം. കാരണം ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് ആരും കാണാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനോട് അർജുനൻ എന്താ ആവശ്യപ്പെടുന്നത്? വിശ്വരൂപം കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല ഭാവിയിലും ഇതേപോലെ തന്നെ അവതാര പുരുഷന്മാരെന്ന് പറഞ്ഞിട്ട് ചിലർ വരുന്നുണ്ടാവും. അവരുടെ മുന്നിൽ ഒരു മാനദണ്ഡം എന്ന നിലയില്
പറയാനും കൂടിയിട്ടാണ് അർജുനൻ എന്ത് പറയുന്നത് ഇവിടെ വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ വിശ്വാസം ഉറപ്പിക്കാനായിട്ട് ജനങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം തെളിയിക്കാൻ ജനസമക്ഷം എന്ത് കാണിക്കണം? വിശ്വരൂപം കാണിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് അർജുനൻ ഇത് ആവശ്യപ്പെടുന്നത്. മന്യസേയതി തച്ചൈക്യം മയാ ദൃഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തഥാമേത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ യോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ അങ്ങക്ക് മനസ്സിലാകാണ് എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള ഒരു കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങക്ക് തോന്നുന്നെങ്കിൽ അങ്ങ് എന്ത് ചെയ്യാം? അങ്ങ് എനിക്ക് അങ്ങയുടെ ആ വിശ്വരൂപം കാണിച്ചു തരണേ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. ഭഗവാൻ അചിന്യ പ്രഭാവശാലിയായതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നു. അചിന്യ പ്രഭാവശാലിയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് യോഗേശ്വരൻ എന്ന് സൂചിപ്പിക്കുന്നത്. സ്വതേ അപ്രമേയനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്തുവാനും, അതുകൊണ്ട് അർജുനൻ കൃഷ്ണന്റെ അഹേതുകമായ കനിവിന് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇഷ്ടമുണ്ടെങ്കിലാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ നമ്മളെ മുന്നിൽ വെളിപ്പെടുന്നത്. ഭഗവാൻ ആഗ്രഹിച്ചാലാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ല, ഭഗവാൻ ആഗ്രഹിക്കണം നമ്മൾ ഭഗവാനെ കാണണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഭഗവാന്റെ അഹൈതുകമായ ഒരു കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്, ആജ്ഞാപിക്കുകയല്ല ചെയ്യുന്നത്. കേൾക്കുന്നില്ല മാതാജി. ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃത്യാനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ശരി, നിനക്ക് ഞാൻ എന്റെ വിശ്വരൂപം കാണിച്ചു തരാം. പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപം നീ കണ്ടുകൊള്ളാനായിട്ട് ഭഗവാൻ പറയാണ് അർജുനനോട്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപം അങ്ങനെ തന്നെ. എപ്രകാരമാണോ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുന്നു, അത് തിരോഭവിക്കുന്നു. നമുക്കറിയാം, ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം തുടങ്ങുമ്പോ പ്രകൃതി എന്ത് പറയും? ആവിർഭവിക്കും. കൽപ്പം തീരുമ്പോ, അതായത് രാത്രിയാവുമ്പോ തിരോഭവിക്കുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ വിശ്വരൂപം. ആ വിശ്വരൂപം ഈ ഭൗതിക പ്രപഞ്ചത്തില് എല്ലാവരിലേക്കും ഭഗവാൻ എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രം കാണിച്ചതാണ് എന്ത്? വിശ്വരൂപം. അത് സ്ഥായിയായിട്ടുള്ളതല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. അത് എങ്ങനെയാണ്? അത് കാണിച്ചു, അത് കണ്ടു, അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങൾ എങ്ങനെയാണ്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അതെന്നും നിലനിൽക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങള്. വിശ്വരൂപം പക്ഷെ അങ്ങനെയല്ല. അത് ആ സമയത്ത് അത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ കഴിഞ്ഞു. അത്രയാണ് വിശ്വരൂപത്തിന്റെ പറയുന്നത്. മറ്റുള്ള രൂപങ്ങള് അങ്ങനെയല്ല. പരവ്യോമത്തിൽ വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം തന്നെ. പാശ്യാദിത്യൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യാദൃഷ്ടപൂർവാണി പശ്യാശ്ചാരണി ഭാരത ശ്രേഷ്ഠ. ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ പറയുന്നത് എന്താ പറയുന്നത് ഇവിടെ? ആദിത്യന്മാര്, വസുക്കള്, രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ദേവതമാര്, ഇവരാരും മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഭഗവാന്റെ അത്യാശ്ചര്യമായിട്ടുള്ള പലതും അർജുനനോട് പറയാണ്. നീ ദർശിച്ചു കൊള്ളാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ സചരാചരം മമാദേഹേ ഗുഡാകേശ യച്ഛന്യാദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളുടെയും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പൊ അർജുനോട് പറയാണ്, നീ എന്തൊക്കെയാണോ കാണാൻ ആഗ്രഹിച്ചത് അതൊക്കെ തന്നെ ഇപ്പോൾ തന്നെ നിനക്ക് എന്റെ ശരീരത്തിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, നീ മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നതും പോലും നിനക്ക് എന്ത് സാധിക്കും? സർവചരാചരങ്ങളെയും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നത് കാണാനായിട്ട് നിനക്ക് സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അത് കാണാനായിട്ട് പിന്നെ എന്ത് വേണം? നതു മാം ശക്യസേ ദ്രഷ്ടും.
ദ്രഷ്ടും ആനേനൈവ ചക്ഷുഷ ദിവ്യം ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. പക്ഷെ നിന്റെ നേത്രങ്ങൾക്ക് ഞാൻ ഒരിക്കലും ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് നൽകാണ്? ദിവ്യ ചക്ഷുസ് നൽകാണ്. ആ ദിവ്യ ചക്ഷുസ് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്റെ വിഭൂതികളെ യഥേഷ്ടം പോലെ കാണാൻ നിനക്ക് സാധിക്കും. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായിട്ടോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇപ്പൊ ശിഷ്യ പരമ്പരയുടെ ആദ്യ കണ്ണി ആയതുകൊണ്ടാണ് അർജുനൻ ഈ ഉറപ്പ് നൽകേണ്ടത് ആവശ്യമാണ്. അതായത് ഇപ്പൊ ഭഗവാൻ എന്തിനാണ് ആ വിശ്വരൂപം കാണിച്ചത്? അർജുനന് കൃഷ്ണന്റെ വാക്കുകള് സാധൂകരിക്കാൻ വേണ്ടിട്ട്, അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ അത് പറയുന്നത്. ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ട്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞതല്ല, സൈദ്ധാന്തികമായോ ദാർശനികമായിട്ടോ അല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ആര് തന്നെയാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് മറ്റുള്ളവരെയും കൂടി വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അർജുനൻ അത് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇനി അർജുനൻ കണ്ട വിശ്വരൂപത്തിന്റെ വിവരണം സഞ്ജയൻ പറയുന്നതാണ്. സഞ്ജയ ഉവാച ഏവ മുക്ത തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനനെ പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ യോഗേശ്വരനായ എല്ലാ യോഗങ്ങളുടെയും ഈശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? തന്റെ ദിവ്യമായിട്ടുള്ള ആ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു, കാണിച്ചു കൊടുത്തു. അപ്പൊ ഇനി എങ്ങനെ കാണുന്നത്? അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യതായുധം ദിവ്യമാല്യാംബരതരം ദിവ്യഗന്ധാനുലേപനം സർവേശ്വര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ ആ കണ്ട രൂപത്തെ കുറിച്ച് പറയാണ്. ആ വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങൾ അർജുനൻ കാണാണ്. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങള് പിന്നെ ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. അത്ഭുതാവഹമായിട്ടുള്ളതും തേജോമയമായിട്ടുള്ളതും അമേയവും സർവവ്യാപ്തവുമായിരുന്നു എന്ത്? ആ ഭഗവാന്റെ ആ വിശ്വരൂപം. അത് ആര് പറയാണ് ഇവിടെ? സഞ്ജയൻ അത് പറയുന്നത്. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗപദ്യുത്ഥിത യതീഥാ സദൃശ്യ സാസ്യാത് ഭാസസ്തസ്യ മഹാത്മന. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. എന്താ പറയണത്? ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ, ഒരു സൂര്യൻ ഉദിക്കുമ്പോ തന്നെ നമുക്കറിയാം പ്രകാശത്തിന്റെ പ്രകാശം എങ്ങനെയാണ്. അപ്പൊ ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? അതിന്റെ പ്രകാശത്തോട് തുല്യമായിരുന്നു ആ ഭഗവത് വിശ്വരൂപത്തിന്റെ പ്രഭാപൂരം എന്ന് പറയുന്നത്. തത്രൈകസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകഥാ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ വിശ്വാത്മകമായിട്ടുള്ള വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ആ വിശ്വരൂപം. ആ വിശ്വരൂപത്തില് പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളെയും ഒരേ സമയം കാണാൻ ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. അർജുനൻ എവിടെ ഇരുന്നിട്ടാണ് കാണുന്നത്? തേരിൽ ഇരുന്നിട്ട് ഒരു സ്ഥലത്ത് തന്നെ നിന്നിട്ടാണ് അർജുനൻ ഇതൊക്കെ കാണുന്നത്. അപ്പൊ അർജുനന് ഒരേ സമയം തന്നെ ഇതൊക്കെ കാണാനായിട്ട് സാധിച്ചു. തത്ര എന്ന വാക്ക് സാരവത്താണ് ഇവിടെ. തത്ര എന്ന് വെച്ചാൽ അർജുനനും കൃഷ്ണനും തേരിലിരിക്കെയാണ് അർജുനന് വിശ്വരൂപ ദർശനം ഉണ്ടായത്. അപ്പൊ തേരിലിരുന്നു കൊണ്ടാണ് അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ ദർശിക്കുന്നത്.
അപ്പൊ തത്ര എന്ന വാക്കിവിടെ ചൂണ്ടിക്കാട്ടുന്നതാണ് അർജുനന് മാത്രമാണ് കൃഷ്ണൻ എന്ത് കൊടുത്തത്, ദിവ്യദൃഷ്ടി കൊടുക്കുന്നത്. അപ്പൊ യുദ്ധരംഗത്തില് ആ യുദ്ധഭൂമിയിലുള്ള വേറെ ആർക്കും എന്ത് സാധിക്കുന്നില്ല, ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ യുദ്ധരംഗത്തില് ഭഗവാന്റെ വിശ്വരൂപം കാണുന്നത് അർജുനൻ മാത്രമാണ്, യുദ്ധഭൂമിയില് ഭഗവാന്റെ വിശ്വരൂപം കാണുന്നത്. തഥാ സ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലീരഭാക്ഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി. അപ്പൊ അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട കൃഷ്ണന്റെ കൃഷ്ണന്റെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കണ്ട് പരിഭ്രാന്തനായിട്ട്, വിസ്മയാധീതനായിട്ട്, രോമാഞ്ചം പൂണ്ട് ഭഗവാന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് പറഞ്ഞു. ദിവ്യ ദർശനം ഉണ്ടായപ്പോൾ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയ മാറ്റം വന്നു. മുമ്പ് അവർ തമ്മിൽ സുഹൃത്ത് ഭാവമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അർജുനൻ കൃഷ്ണന് മുന്നിൽ ആദരപൂർവ്വം തലകുനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വരൂപിയെ വാഴ്ത്തുകയാണ് അദ്ദേഹം. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യാദരങ്ങളുടേതാണ്. അപ്പൊ ദിവ്യദർശനം ഉണ്ടായപ്പോ അർജുനന് ഭഗവാനോടുള്ള ബന്ധത്തിൽ എന്താണ്, വലിയൊരു മാറ്റം വന്നു. അപ്പൊ ആദ്യം എന്താണ്, സുഹൃദ്ഭാവമായിരുന്നു. ഇപ്പോഴോ അർജുനൻ വിശ്വരൂപനായിട്ട്, അർജുനൻ ആ വിശ്വത്തിന്റെ നാഥനായിട്ടാണ് ആരെ കാണുന്നത്, ഇപ്പൊ ഭഗവാനെ കാണുന്നത്. അർജുനൻ അതുകൊണ്ട് ഭഗവാന്റെ മുന്നില് ആദരപൂർവ്വം തലകുനിച്ച് കൈകൂപ്പി വന്ദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വസ്വരൂപിയായിട്ടാണ് ആരെ വാഴ്ത്തുന്നത്, ഇവിടെ ഭഗവാനെ വാഴ്ത്തുന്നത്. അപ്പൊ ഈ ബന്ധം അവിടെ എന്താ വരുന്നത്, സൗഹൃദമല്ല, ആശ്ചര്യത്തോടെ ആദരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആദരവാണ് അർജുനൻ കാണിക്കുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്തം ഋഷിം സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മാവിനെയും ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഭഗവാന്റെ ശരീരത്തിൽ എന്താണ്, എല്ലാ ദേവന്മാരെയും ജീവാത്മാക്കളെയും കാണും. അപ്പൊ എല്ലാ ജീവാത്മാക്കളും, അതിൽ ദേവന്മാരും പെടും, മറ്റുള്ള ജീവാത്മാക്കളും പെടും. സകല ജീവജാലങ്ങളെയും ആർക്ക് കാണാൻ സാധിക്കാണ്, അർജുനന് കാണാൻ സാധിക്കാണ്. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മാവിനെയും ശിവനെയും ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങളൊക്കെ ആര് കാണാണ്, ഇവിടെ അർജുനൻ കാണാണ്. അനേക ബഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദ്യോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അപ്പൊ അവർ പറയാണ്, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള് ഇതൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത് കാണാണ്. അപ്പൊ ഇതിനൊന്നും എന്ത് വരുന്നില്ല, ഒരു അവസാനവും വരുന്നില്ല. അതിനൊരു ആദ്യോ അന്ത്യോ മധ്യോ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ശരീരത്തിന്റെ പല സ്ഥലത്തു നിന്ന് എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് അർജുനൻ കാണാണ്. കിരീടിനം ഗതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർക്കാദ്യുതിമപ്രമേയം. താളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ആളിക്കത്തുന്ന അഗ്നിയുടെ അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണെന്ത്, അങ്ങയുടെ ഈ രൂപം എന്ന് പറയുന്നത്. എങ്കിലും എന്താണ്, അനേക വിധത്തിലുള്ള കിരീടങ്ങൾ കൊണ്ടും ഗദകളും ചക്രങ്ങളും ധരിച്ച അദ്ദേഹത്തിന്റെ ഈ രൂപം, ഭഗവാന്റെ ഈ രൂപം എവിടെയും കാണാനായിട്ട് ആർക്ക് സാധിക്കാണ്, അർജുനനെ സാധിക്കാണ്. അപ്പൊ ആ രൂപത്തിന്റെ പ്രത്യേകത മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കുന്ന പ്രകാശമാണ്, കണ്ണഞ്ചിപ്പിക്കാണത്. അങ്ങനെ ദുർദൃശ്യമാണ്, നമുക്കത് നോക്കാൻ തന്നെ സാധിക്കുന്നില്ല. അത്തരത്തിലുള്ളതാണ് എന്ത്, ഭഗവാന്റെ ആ രൂപം. എങ്കിലും എന്താണ്, അനേക വിധത്തിലുള്ള കിരീടങ്ങളുണ്ട്, ഗദകളുണ്ട്, ചക്രങ്ങൾ ധരിച്ച ആ ഭഗവാന്റെ തേജോമയമായിട്ടുള്ള തേജസ്സുറ്റ ഭഗവാന്റെ രൂപം എല്ലാവരും കാണാൻ ആർക്ക് സാധിക്കാണ്, അർജുനന് സാധിക്കാണ്. ഇനി അർജുനൻ അവിശ്വരൂപത്തിന്റെ സാക്ഷാത്കാരങ്ങൾ പറയാണ്.
ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം ഞാനാണ്. ആദിമമായിട്ടുള്ള പരമലക്ഷ്യം ആരാണ്? അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും ആര് തന്നെ? അങ്ങ് തന്നെയാണ്. അവ്യയനായിട്ടുള്ളതും പുരാതനായിട്ടുള്ളതും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായിട്ടുള്ള ആ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങ് ആരാണ്? എല്ലാത്തിന്റെയും ആദിമമായിട്ടുള്ള പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമം ആരിലാണ്? ഭഗവാനിലാണ്. അവ്യയനായതും ഭഗവാനാണ്. പുരാതനായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ധർമ്മത്തിന്റെ സംരക്ഷകനുമായിട്ടുള്ളത് ആരാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ ഇവിടെ പറയുന്നത്. അനാദിമന്ത്യാന്തമനന്ത വീര്യം അനന്ത ബാഹും ശശിസൂര്യ നേത്രം പശ്യാമി ത്വം ദീപ്തഹുദാശ വക്തം സ്വതേജസാ വിശ്വമിതം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നു. അപ്പോ അവിടേക്ക് എന്താണ്? തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നും ഭഗവാനിൽ കാണുന്നില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം എന്ന് പറയാണ്. അങ്ങയുടെ പ്രഭാവം ഒരിക്കലും എന്താണ്? നശിക്കാത്തതാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകൾ. ഭഗവാന്റെ കണ്ണുകൾ എന്താ പറയുന്നത്? സൂര്യചന്ദ്രന്മാരായിട്ടാണ് പറയുന്നത്. അങ്ങ് കണ്ണുകളും അങ്ങേക്കുണ്ട്. പിന്നെ വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു എന്നാണ് ഇവിടെ ആര് പറയണത്? അർജുനൻ പറയുന്നത്. കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിക്കുന്നതും സാഹിത്യപരമായി ഒരു ദൗർബല്യമല്ല എന്നാണ് ശാസ്ത്രമതം. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്നത് ഭഗവാനെ കുറിച്ച് എത്രത്തോളം വർണ്ണിക്കുന്നതും അത്രത്തോളം നല്ലതാണ്. അതായത് ദൗർബല്യമായിട്ടല്ല അതിനെ പറയുന്നത്. നമുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് ഒരു 2 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു വിരസത തോന്നും അല്ലെ? പക്ഷെ ഭഗവാനെ കുറിച്ച് എത്രത്തോളം പറയുന്നോ എത്രത്തോളം ആവർത്തിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. അതിനെ ദൗർബല്യമായിട്ട് പറയുന്നില്ല. ശാസ്ത്രങ്ങളിലെ സംഭ്രാന്തിയിലും ആശ്ചര്യത്തിലും വികാരവേശത്തിലും ഒരിക്കൽ പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് തെറ്റല്ല. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ടുള്ള സംഭ്രാന്തി കൊണ്ടും ആശ്ചര്യം കൊണ്ടും വികാരാവേശം കൊണ്ടും ഭഗവാനെ കുറിച്ച് ആ പറഞ്ഞത് തന്നെ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുക. അതൊരിക്കലും തെറ്റല്ല. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് എത്ര ആവർത്തി വർണ്ണിക്കുന്നതും എന്താണ്? അത് ദൗർബല്യമല്ല എന്നാണ് പറയുന്നത്. ഇനി ആ കാലരൂപത്തെ കുറിച്ചുള്ള വിവരണം പറയാണ്. ദ്യാവാ പൃഥിവോരിതമന്തരം ഹി വ്യാപ്തം ത്വയേകേന ദിശശ്ച സർവഃ ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പോൾ അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങള് സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായി ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങൾക്കും എന്ത് സംഭവിക്കാണ്? സംഭ്രാന്തി കൊള്ളാണ്. അപ്പൊ 3 ലോകങ്ങളും ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് സംഭ്രാന്തി കൊള്ളുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദേവാ പൃഥിവ്യോ എന്ന് വെച്ചാല് സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം. അപ്പൊ ഈ സ്വർഗലോകത്തിനും ഭൂലോകത്തിനും ഇടയിലുള്ള ലോകം ഏത് ലോകമാണ് വരുന്നത്? 5ാമത്തത് സ്വർഗലോകം, ദേവന്മാരുടെ ലോകം. 7ാമത്തത് ഭൂലോകം. 6ാമത്തെ വരുന്ന ലോകം പൂർലോകം അല്ലെ? ആ ലോകത്തുള്ളവർക്കും എന്ത് സാധിക്കുന്നുണ്ട്? ഈ വിശ്വരൂപം കാണാൻ സാധിച്ചു. മറ്റു അതായത് നമ്മള് ഇവിടെ പറയുന്നത് എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് അവർ സ്പഷ്ടമാക്കുന്നു. അപ്പൊ കുരുക്ഷേത്രത്തിൽ അർജുനൻ കണ്ടു. പക്ഷെ മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവർക്കും എന്ത് സാധിച്ചു? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യദൃഷ്ടി സിദ്ധിച്ചവരെല്ലാം യുദ്ധരംഗത്തിൽ ആ രൂപം ദർശിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ദിവ്യദൃഷ്ടി കിട്ടിയവർക്കെല്ലാം അവിടെ എന്ത് സാധിച്ചു? ഭഗവാന്റെ ആ വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധിച്ചു. അമീഹിത്വം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ചലയോ ഗൃണന്തി സ്വസ്തി ത്യക്ത മഹർഷി സിദ്ധ സംഘാ സ്തുവന്തി താം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ദേവന്മാരെല്ലാം ഭഗവാന്റെ ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പുകയാണ് ചെയ്യുന്നത്. എല്ലാ ദേവന്മാരും ഭഗവാനിലേക്ക് പ്രവേശിച്ചു. പിന്നെ അവരിൽ ചിലരെന്താണ് വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് ഭഗവാനെ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. മഹർഷിമാരും സിദ്ധന്മാരും എന്താണ് ലോകത്തിന് എല്ലാവിധ മംഗളങ്ങളും ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങേ വൈദിക സൂക്തങ്ങൾ കൊണ്ട് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെ ഭഗവാനെ സ്തുതിക്കുകയാണ്. ചിലവര് ഭയം കൊണ്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ചില ദേവന്മാരെന്താണ് ഭഗവാന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതൊക്കെ ആര് കാണാണ്? അർജുനൻ കാണുന്നത്. രുദ്രാദിത്യ വസവോ യേച്ച സാധ്യ വിശേഷിനും മരുതോഷ്മപാശ്ച ഗന്ധർവ യക്ഷാസുര സിദ്ധ സംഘ വീക്ഷന്തേ ത്വം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങള് കൂടാതെ ആദിത്യന്മാര്, വസുക്കള്, സാധ്യർ, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര് ഇന്ന് വിവിധ രൂപധാരികളും എങ്ങനെയാണ് ആശ്ചര്യത്തോടു കൂടി ഭഗവാനെ നോക്കാണ് ചെയ്യുന്നത്. അപ്പൊ പരമശിവൻ വിവിധ ആവിർഭാവങ്ങള് കൂടാതെ ആദിത്യന്മാര്, വസുക്കള്, സാധ്യര്, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള് ഇവരൊക്കെ എന്ത് കാണാണ്? ഭഗവാന്റെ ആ വിവിധ രൂപധാരികൾ ആശ്ചര്യത്തോടെ ഭഗവാനെ നോക്കാണ് ചെയ്യുന്നത്. രൂപം മഹത്തെ ബഹുഭക്ത നേത്രം മഹാബാഹോ ബഹുബാഹുരൂപതം ബഹൂദരം ബഹുദ്രഷ്ടാകരാളം ദൃഷ്ടോ ലോക പ്രവ്യഥിതാസ്താഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേക മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ പറയുന്നത് എല്ലാ ഗ്രഹവാസികളും അതിൽ വാഴുന്നവരെല്ലാം ഭയാകുലരാണ്, എല്ലാവരും ഭയപ്പെടാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടകളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകണം. അപ്പൊ ഭഗവാന്റെ രൂപം എന്തായി? ഇപ്പൊ കാലരൂപത്തിലേക്ക് മാറി, ദ്രംഷ്ടകളൊക്കെ വന്നു. അപ്പൊ ലോകനിവാസികളും അർജുനനും എല്ലാം അസ്വസ്ഥരാകുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. നഭസ്പൃശ്യം ദീപ്തമനേക വർണ്ണം വ്യത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ സർവവ്യാപിയായ ഭഗവാനോട് പറയാണ്, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടി പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സിൽ എന്ത് വരാണ്? ഭയം വരാണ്, ഞാൻ അസ്വസ്ഥനാകാണ് ഭഗവാനെ കണ്ടിട്ട്. കാലരൂപത്തിൽ കാണുന്നതാണ് പറയണത്. പിളർന്ന വായോട് കൂടി തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടി ആകാശം മുട്ടുന്ന അങ്ങയുടെ രൂപം അത് കണ്ടിട്ട് ഭയം വരാണ് മനസ്സിൽ. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലിതാവസ്ഥയോ നമുക്ക് നിലനിർത്താനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? പേടിച്ചിട്ട് അർജുനന് സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയുന്നത്. ദ്രംഷ്ടാകരാളാനി ചാതേ മുഖാനി ദൃഷ്ടൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം സംഭവിക്കുന്നു. അപ്പൊ ലോകനാഥനായ ദേവദേവ പറയാണ്, അർജുനനോട് പറയാണ്, എന്താ പറയണത്? പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എന്റെ സമനില തെറ്റുന്നതാണ്, എനിക്ക് ദിഗ്ഭ്രമം സംഭവിക്കുന്നു, എനിക്ക് പേടിയാവുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യേ ഭീഷ്മോ ദ്രോണസ്തൂത പുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യേ ഭക്താനി തേ ത്വരമാണോ വിചന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിത് ലഗ്നാ ദശനാന്തരേഷു സാദൃശ്യന്തേ ചൂർണിതൈരത്തുമാങ്കേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്ക് ഇടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ
ഭീഷ്മര്, ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, കർണര് തുടങ്ങിയ എല്ലാ യോദ്ധാക്കളും പ്രമുഖരായവരെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ട് കാണാണ്. പിന്നെ ഭഗവാന്റെ ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകള് ചതഞ്ഞറിയുന്നതായിട്ടും ആര് കാണാണ്? അർജുനൻ കാണുന്നത്. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ നവാമി നരലോകവീര വിശന്തി ഭക്താന്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കളിലേക്ക് കടക്കുന്നു. അപ്പൊ നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞു പോകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ എന്താണ്? അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. പ്രകാരമാണോ നദികള് പ്രവഹിക്കുന്നത്, സമുദ്രത്തിലേക്ക് പാഞ്ഞു പോകുന്നത്? അപ്രകാരം അതേപോലെ തന്നെ യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നതായിട്ടാണ് ഇവിടെ ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗഃ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാപി ഭക്താനി സമൃദ്ധവേഗഃ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയേരുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ ഭക്തങ്ങളിൽ വീണ് നശിക്കുന്നു. ഈയാമ്പാറ്റകള് അതിവേഗത്തിൽ പറന്നു വന്നിട്ട് എന്താണ്? കത്തിയേരുന്ന തീയിൽ വീഴും. അതേപോലെ ഇവരെല്ലാവരും അങ്ങയുടെ ഭക്തങ്ങളിൽ വീണ് നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈയാമ്പാറ്റങ്ങള് കത്തിയേരുന്ന തീയിൽ വന്ന് വീഴുന്ന പോലെയാണ് ഈ പറഞ്ഞ എല്ലാവരും എങ്ങനെ വന്നിട്ട് അങ്ങയുടെ ഭക്തങ്ങളിൽ വീണ് നശിക്കുന്നതെന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ലേലിഹസ്യാഗ്രസമാനോ സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലപ്തി തേജോഭിരാപൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് എനിക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. മാത്രമല്ല അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ നിന്ന് കാണപ്പെടുന്നതായിട്ട്. ഭഗവാൻ എങ്ങനെയാണ് കാണപ്പെടുന്നത് പറഞ്ഞ? ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാകുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണാണ്. പിന്നെ അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് എന്താണ്? ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടിയാണ് അങ്ങ് കാണപ്പെടുന്നത്. അപ്പൊ എല്ലാത്തിനെയും ദഹിപ്പിക്കുന്ന രീതിയിലാണ് ആരെ കാണപ്പെടുന്നത്? ഇവിടെ ഭഗവാന് കാണപ്പെടുന്നത്. ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ പറയാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരണം. ഞാൻ അങ്ങയെ പ്രണമിക്കാണ്. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെനിക്ക് പറഞ്ഞു തരണേന്നാണ് ഇവിടെ അർജുനൻ ആവശ്യപ്പെടുന്നത്. അടുത്തത് മൂന്നാമത്തെ ഭാഗം കാലോസ്മി. എന്താ ഇവിടെ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാൻ ആണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ഞാൻ ആരാണ്? കാലമാകുന്നു. അപ്പൊ ഈ സമസ്ത ലോകങ്ങളെയും സംഹരിക്കാനുള്ളതാണ് ഞാൻ. ഈ പാണ്ഡവരൊഴികെ, നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും. ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. അപ്പൊ അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുന യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകാം മരണം. അപ്പൊ എന്താണ്? അർജുന യുദ്ധം ചെയ്താലും ഇല്ലെങ്കിലും ആ യുദ്ധക്കളത്തിലുള്ള എല്ലാവരും മരിക്കും. അത് ഭഗവാന്റെ നിശ്ചയമാണ്. ഭഗവാൻ എന്ത് തീരുമാനിച്ചു അതാണ് നടക്കുന്നത്. അപ്പൊ അർജുനൻ
യുദ്ധം ചെയ്യാൻ അർജുനന് താല്പര്യം ഉണ്ടായിരുന്നില്ല. യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ. പക്ഷെ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും അവിടെ എന്ത് സംഭവിക്കും? അവർക്കെല്ലാം മരണം സംഭവിക്കും എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. തസ്മാത് മുത്തിഷ്ഠ യശോലഭസോ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവ തേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരായുധം മാത്രമാകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അർജുനോട് പറയാണ്, നീ ആയ ചിന്ത വിട്ടോളൂ, നീ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. കാരണം ഇവരെല്ലാം ഞാൻ ഓൾറെഡി വധിച്ചു കഴിഞ്ഞു, നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. സവ്യസാചിൻ എന്നാണ് പറയുന്നത്. അർജുനോട് പറയണം, നീ ഇവിടെ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ, ഞാൻ ഇവരൊക്കെ ഓൾറെഡി വധിച്ചു കഴിഞ്ഞു എന്ന് ഭഗവാൻ പറയാണ്. അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായവനാണ് സവ്യസാചി, ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്ന് ഈ പേര് സൂചിപ്പിക്കുന്നു. നിമിത്ത മാത്രം, നീ ഒരു ഉപകരണം മാത്രമാവുക എന്നർത്ഥം. ഈ വാക്കും അർത്ഥവത്താണ്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണം അത്രേ. അർജുനൻ യുദ്ധത്തിനെതിരാണ് എങ്കിലും ഭഗവാന്റെ ഹിതമനുസരിച്ച് അദ്ദേഹത്തിന് പൊരുതേണ്ടി വരും. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടനാകും. കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതനാകുന്ന വ്യക്തികളാണ് ആര്? പൂർണ്ണ മനുഷ്യൻ എന്ന് പറഞ്ഞപ്പോ ഭഗവാന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്? പൂർണ്ണ മനുഷ്യൻ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പ്രവർത്തിക്കുക. ഭഗവാന്റെ ഹിതമാണ് എന്ത്? ധർമ്മം എന്ന് പറയുന്നത്, അതാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അർജുനൻ ശരിക്കും യുദ്ധത്തിനെതിരാണ്, പക്ഷെ ഭഗവാന്റെ ഹിതം എന്തോ അത് അർജുനൻ ചെയ്യുന്നു. അർജുനനോട് ഒരു നിമിത്തം മാത്രം, ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ദ്രോണം ച ദൃഷ്ടം ച ജയേന്ദ്രദം ച കർണം തഥാ ജ്ഞാനപി യദ്യോധവീരാൻ മയാ ഹസ്താത്വം ജഹിമാവ്യതിഷ്ഠ യുദ്ധസ്യദാസിരണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഈ പറഞ്ഞവരൊക്കെ, ഭീഷ്മരായിക്കോട്ടെ, ദ്രോണരായിക്കോട്ടെ, ജയദ്രഥനായിക്കോട്ടെ, കർണനായിക്കോട്ടെ, എല്ലാവരും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഈ അവരെ കൊല്ലുന്നതിൽ നിനക്കിന് ദുഃഖത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? ഞാൻ ഓൾറെഡി അവരെ വധിച്ചു കഴിഞ്ഞു. നീ വെറുതെ പൊരുതിയാ മാത്രം മതി, ശത്രുക്കള് തോറ്റുപോകുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ. നമ്മുടെ എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ കൃഷ്ണ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? അവതാരി എന്ന് പറയും. ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റു രൂപങ്ങൾ പരമവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അല്ല, അതായത് മറ്റുള്ള ഭഗവാന്റെ രൂപങ്ങൾ എങ്ങനെയാണ്? പരമവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം എന്താണ്? അർജുനൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ആ ഭൗതിക ലോകത്തില്, ആ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. അത് കഴിഞ്ഞു. പിന്നെ ആ വിശ്വരൂപം നിലനിൽക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് മറ്റേതൊക്കെ എന്തുണ്ട്? വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിരമായിട്ടുള്ളതാണ് എല്ലാ രൂപങ്ങളും. ബാക്കി വന്നിട്ടില്ല അല്ലെ? സവ്യസാചിൻ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് സവ്യസാചി ആരാണ്? എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു? സവ്യസാചിൻ ആരാണ്? അർജുനൻ. എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? കൊണ്ട് ഭഗവാൻ